എവിടെ അവര്? ആ പെണ്ണ് എവിടെ? അവൻ നമ്മളെ ചതിച്ചു സാർ. ആര്? വിഷ്ണു. വിഷ്ണു എങ്ങനെ? നടന്നല്ല നടന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുക, മറക്കുക. എന്റെ കുഞ്ഞിനെ അങ്ങനെ ദൈവം ശിക്ഷിക്കില്ലെന്ന് എനിക്കറിയാം. ഇനി ഇവിടെ അധിക സമയം ഇരിക്കുന്നത് അപകടമാണ്. നിന്നെ കാണാതാവുമ്പോ അവർ അന്വേഷിച്ച് വരാതിരിക്കില്ല. ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്. ആ കാർ അവിടെ ഇവിടെ കിടന്നിരുന്നത്. നമ്മുടെ സംസാരം ചിലപ്പോ അവൻ ഒളിഞ്ഞിരുന്ന് കേട്ടിരിക്കും. ലക്ഷ്മി വണ്ടി കയറ്. വേണ്ട കേറാൻ. ഇവൻ എന്നെ കൊല്ലുന്നൊക്കെ കൊല്ലട്ടെ, അവളെ രക്ഷപ്പെടുത്തടാ. കൊണ്ടുപോയിക്കോ അവളെ, മാത്രമല്ല ഈ ഡെഡ് ബോഡി കൂടി കൊണ്ടുപോയിക്കോ. വിഷ്ണു? ഏത് വിഷ്ണു? ഞാൻ ആരടി? നിന്റെ കാമുകനോ ഭർത്താവോ? എന്നാലും എന്റെ രവിസാറെ, ഞാൻ ഇത്രയ്ക്ക് നന്ദിയില്ലാത്തൊരു മൃഗമാണെന്ന് സാറും വിചാരിച്ചോ? മെറുകേട് എന്നൊരു വാക്ക് എന്റെ ഡിക്ഷണറി ഇല്ല എന്റെ സാറേ. അലരാതറോ, കള്ളന്റെ അടിയെന്നുള്ള ലേബൽ മാറ്റി തന്നത് സാറാണ്. ജീവിക്കാനുള്ള പണം തന്നതും ഈ സാറാണ്. ജാനുമ്മയുടെ വീട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടപ്പോ ഞാൻ കരഞ്ഞു കുമ്പസാരിച്ചത് സത്യമാണെന്ന് വിചാരിച്ചോളതാൻ. നീ എങ്ങനെ വിചാരിച്ചോടി? എനിക്ക് പണമാണ് മുഖ്യം. വാടി. വിഷ്ണു
രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയില്ല എന്നിട്ടാ. എനിക്ക് മനസ്സിലായി. വിഷ്ണു, മിസ്റ്റർ ശിവൻ. എന്താ ഡോക്ടർ? ഇന്ന് എന്തായാലും നിന്റെ കെട്ടായിരിക്കും. അങ്ങനെ പറയരുത് ഡോക്ടർ. അല്ല, ഈ കെട്ടും കെട്ടി എത്ര നാൾ ഇങ്ങനെ കിടക്കാനാ ഉദ്ദേശം? ആവുന്നത്ര കാലം. നോ, ഇനി എനിക്കിത് ക്ഷമിക്കാൻ പറ്റില്ല. ഇത് ഇന്ന് ഞാൻ പറ്റും. വരട്ടെ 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 വരട്ടെ. എന്താ എന്താ പ്രശ്നം? എനിക്ക് എനിക്കിപ്പോഴും വേദന ഉണ്ട് ഡോക്ടർ. എന്റെ അസുഖം ഭേദമായി ഡോക്ടറാണോ തീരുമാനിക്കുന്നത്? പിന്നെ പള്ളിയിലെത്തലാണോ തീരുമാനിക്കുന്നത്? പുറത്തു നിൽക്കുന്ന ക്രൂരന്മാരായ ആ രണ്ട് പോലീസുകാരെ കണ്ടോ? ഡോക്ടർ എന്റെ കെട്ടഴിച്ചാൽ ഉടനെ അവരെന്നെ ജയിലിലേക്ക് റാഞ്ചി കൊണ്ടുപോകും. എനിക്ക് ജയിലിലെ ഫുഡ് തീരെ പിടിക്കുന്നില്ല ഡോക്ടർ. പുറത്തു നിന്ന് അരിയാഹാരം കഴിച്ച് കഴിച്ച് ജയിലിലെ ഗോതമ്പുണ്ടയുടെ കാര്യം ആലോചിക്കുമ്പോ എന്റെ നെഞ്ച് തകരാണ് ഡോക്ടർ. അയ്യോ, ഇനിയും കെട്ടഴിച്ചില്ലേ? ഇത് എത്ര കാലായി? എന്റെ കെട്ടഴിക്കാതെ ഈ നാട്ടുകാർക്ക് എന്താണെന്ന്? പ്ലീസ്, എല്ലാരും കൂടി ഡോക്ടറോട് പറഞ്ഞ് എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നു. പാപ്പാവൻ ഡോക്ടറുടെ പേഴ്സും കൊടുത്തേക്ക്.